മിക്സി ഓൺ ചെയ്താണ് നോക്കട്ടെ കേക്കട്ടെ. നിങ്ങളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവും ടിക്ടോക്കില്. എത്ര വീഡിയോ ചെയ്താലും 4-5 ലൈക്ക് കിട്ടുന്ന ആളല്ലേ. കുഞ്ഞളന്റെ വീട്ടിൽ പോയിട്ട് കൊടുക്കാച്ചി ബിരിയാണി കഴിച്ചിന്, കൊടുക്കാച്ചി ബിരിയാണി കഴിച്ചിന്. എന്തായാലും മുകേഷ് ഏട്ടൻ നല്ലൊരു ചെക്കപ്പ് എപ്പോഴും നടത്തണം. ചക്കപ്പുഴുക്ക് നക്കണോന്നോ? ചക്കപ്പുഴുക്ക് നക്കണോന്നല്ല, ചെക്കപ്പ് എപ്പോഴും നടത്തണം. ഞാൻ രമേശ് ഏട്ടനെ എന്നും ചെക്കപ്പ് ചെയ്യാറുണ്ട്. പിന്നെ എന്റെ പോക്കറ്റിലുള്ള ഒരു സാധനം പോലും കാണാറില്ലല്ലോ, മൊത്തം ചെക്കപ്പ് ചെയ്തെടുത്തോണ്ട് പോലെയോ. കുറച്ച് കൊടലേറി കൊടലെന്തിനാ? ഞാൻ നിനക്ക് എന്റെ കരൾ തന്നെ പറിച്ചുതരും. ഹനുമാനായിരുന്നെങ്കിൽ ഞാൻ എന്റെ നെഞ്ചി പിളർത്തി കാണിച്ചാൽ. ഹനുമാന്റെ ഫിഗർ ഒക്കെ ഓക്കെ, പക്ഷേ കഴിവ്. ആ വീട്ടിലാരാ താമസിക്കുന്നെ? അവിടെ ആരുമില്ല. ഞാനൊരാളെ കണ്ടല്ലോ, ഒരു ചെറുപ്പക്കാരൻ. പെണ്ണുങ്ങൾ ആരും ഇല്ലെന്നാ പറഞ്ഞത്? പെണ്ണുങ്ങളെ ആർക്ക് വേണം? സ്കൂളിന്റെ ഒഫീഷ്യൽ മാറ്റേഴ്സ് നിങ്ങൾ എന്തിനാ അറിയണം? യു ഹാവ് നോ റൈറ്റ് ടു പീപ്പ് ഇൻ ടു മൈ പ്രൈവസി, മൈൻഡ് ഇറ്റ്. നിങ്ങൾ പോലീസുകാരുടെ മറ്റടുത്ത മുറയൊക്കെ അങ്ങ് കൈ വെച്ചാ മതി. ഇങ്ങനെയാണോ ഞാൻ കാണിച്ചത്? ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്. ഞങ്ങളൊക്കെ അറിയാവോ? പിന്നെ അറിയാ എങ്കി പറഞ്ഞേ ആരാന്ന്. അയ്യോ ഈശ്വര, ഇതാരാണെന്ന് ഒരു ഐഡിയ ഇല്ലല്ലോ. ഇവർക്കൊരുവൻ കിഴക്കുതിച്ചേ ഇന്ന് താലിപ്പീലി പൊന്നും കെട്ടി മുത്തഴകു മണി ചെറുക്കൻ തിങ്കളേ പൊത്തിങ്കളേ ഇനി ഒളി കണ്ണെറിയരുതേ. ഈ കുടുംബത്തെ പണിയും കഴിഞ്ഞിട്ടാണ് നിന്നെയൊക്കെ പ്രസവിച്ചത്, നിനക്കൊക്കെ എന്ത് കുഴപ്പമുണ്ട്? അമ്മ അങ്ങനെ ചെയ്തോണ്ടാണ് എന്റെ കോലും ഇങ്ങനെ ഇരിക്കുന്ന, കൈയും കാലും ഒക്കെ വളഞ്ഞി. എന്താടാ നിനക്കൊരു കുഴപ്പം? എന്താ നിനക്കൊരു കുഴപ്പം? എന്ത് വർക്കത്തിനാ നിന്നെ കാണാൻ? വലിയ വർക്കത്താണ്, ഒരു സാധനം പറ്റി വെച്ചേക്കണ കോലം കണ്ടില്ലേ? പാല് തെറിച്ചോളെ. ആ ചക്കൻ പിന്നാലെ വന്നു ഞാനെന്ത് ചെയ്യാനാ? ചെക്കന്മാര് ചക്രവർത്താനം പറഞ്ഞ് വരുമ്പോ പെടക്കോഴി പതുകണ പോലെ പതുകി കൊടുക്കും. എന്നിട്ട് ഞാനെന്ത് ചെയ്യാനാ? ഒറ്റ വീക്ക് വെക്കാണ്ടല്ലോ. പൊട്ടും തൊട്ട് പൂവും ചൂടി ഇളിച്ചു കാട്ടി നടന്നോ ശാവം. ഇതാണ് ചന്ദ്രിക. എനിക്ക് നിങ്ങൾ രണ്ടുപേരും ഇഷ്ടം. നിന്നെ ഒത്തിരി ഇഷ്ടം, നിന്നെ ഒത്തിരി ഇഷ്ടം. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, നിയമപ്രകാരം നമുക്ക് ഒരാളെയല്ല കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ അല്ലേ? അല്ലേ? അപ്പൊ ഒരു കാര്യം ചെയ്, നിങ്ങൾ തമ്മിലൊരു തീരുമാനത്തിലെത്ത്, ഞാൻ ആരെ കെട്ടണമെന്ന്, എന്നിട്ട് എന്റെ അടുത്ത് പറ, അപ്പൊ ഞാൻ അയാളെ കെട്ടാം. അതുപോലെ അപ്പൊ ഒരു കാര്യം ചെയ്, ഓടിപ്പോയി ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടിട്ടായിരിക്കും അച്ഛനെ അങ്ങോട്ട് വിളിച്ചത്. ഇനിയിപ്പൊ കരഞ്ഞ് നിലവിളിച്ച് വരുവെന്നാ തോന്നുന്നേ. ഏ അങ്ങനെ വരത്തില്ലായിരിക്കും അല്ലേ?
നിനക്ക് പിന്നെ എന്തോന്നറിയാം, രണ്ടര വയസ്സായില്ലേ, എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞുകൂടെ നിനക്ക്? ഷിബു സണ്ണി, ഞാൻ നിങ്ങൾക്ക് എടുക്കാൻ പോകുന്ന സബ്ജക്ട് മാത്സ് അല്ലേ സാർ? എങ്ങനെ മനസ്സിലായി? സാറ് ബോർഡിൽ എഴുതിയത് വായിച്ചപ്പോ മനസ്സിലായി. നോക്കിയേ, ചേട്ടൻ പറയണേ, ചേട്ടെ ചേട്ടന്റെ അടുത്ത് അവരെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടെ മോളെ കൊണ്ട് ഐസ്ക്രീം ചോക്ലേറ്റ് മേടിച്ചരാം. ചേട്ടനേക്കാളും വിവരം കൊച്ചിരുണ്ട്. മീൻകാരൻ മൂസന്നെ കെട്ടിയത് ഇഞ്ച സമ്മതം ഉണ്ടായിട്ടാ? പിന്നെ ഉമ്മാക്ക് ആറ് കെട്ടാനായത് പൂതി. ഗോപാലകൃഷ്ണൻ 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 യു ഗോ ശനി വരുന്നത് ഈ വഴിക്ക് തന്ന. ശനി കൊണ്ടേ പോ. ആര് കൊള്ളും? ഞാൻ തന്നെ കൊള്ളും. സുശീല എല്ലാരും വിളിച്ചു. കറുപ്പയ്യസ്വാമിയുടെ മകളാ. ഓ, എന്താ പേര്? പേര് മീല തുടങ്ങണത്, നായില അവസാനിക്കും. എത്ര അക്ഷരമുണ്ട്? രണ്ടക്ഷരമുള്ളൂ. മീന മീന അത് തന്നെ. പഠിക്കാൻ എങ്ങനെയുണ്ട്? തന്റെ മോന് ക്ലാസ്സിൽ വന്ന ഒരക്ഷരം പഠിക്കത്തില്ല, ഫുൾ ടൈം വായ്നോട്ടം സംസാരം. പരീക്ഷയ്ക്കാണെങ്കിൽ വട്ടപ്പൂജ, പറഞ്ഞാലോട്ട് കേക്ക് തൂടിയില്ല. ടീച്ചറെ ഒരു സെക്കൻഡ്, ഞാൻ എന്റെ മോന്റെ പേരൊന്ന് പറഞ്ഞോട്ടെ. എല്ലാരും ഫേമസ് ആയി, ഞാൻ മാത്രം ഫേമസ് ആയില്ല. ഞാൻ ഈ ടിക്ടോക്കിലുള്ളതല്ലേ, എന്നെ ഒന്ന് ഫേമസ് ആക്കിക്കൂടെ? നിങ്ങൾ ഫേമസ് ആക്കില്ല, എനിക്ക് സൗന്ദര്യം ഇല്ലാത്തതല്ലേ. സൗന്ദര്യം ഉണ്ടായിരുന്ന നിങ്ങൾ എന്നെ ഫേമസ് ആക്കില്ലായിരുന്നു. ഒരു വീഡിയോക്ക് ഒരു വീഡിയോ എങ്കിലും നിങ്ങൾ ഫേമസ് ആക്കിയോ? മൈ ഫസ്റ്റ് ലവ്. എന്ന് ചോദിച്ചാൽ ഇല്ല ഇല്ല ഇല്ല. എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെന്ന് നിന്റെ തിരുനാക്കൾ അച്ഛൻ പറയണ. ആ എന്നാ ഉണ്ട്, ഒരു സാധനം ഉണ്ട്. മരച്ചിനി ഏ ഓ കപ്പലണ്ടി. അയ്യേ അയ്യേ, നല്ല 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 വിശപ്പുണ്ട്. ഇഷ്ടമുള്ളൊരു കാര്യമാണ്, ഒരു പണിയും ചെയ്യാതെ വെറുതെ ഒരു സ്ഥലത്തിരിക്കുമ്പോ കൃത്യസമയത്ത് ആഹാരം കിട്ടുന്നത്. പക്ഷെ എനിക്കെന്തോ പേടിയാകുന്നു. അതാ സൊന്നെ റൗഡി കിട്ടെ കൂട്ടിട്ട് പോകും. ഞാൻ നിങ്ങളെ പത്ത റൗഡി എത്തില്ല. ഇല്ല ഇല്ല, നീങ്ക റൗഡി എല്ലാം ഇല്ല, നീങ്ക ഫ്രോഡ്. റൗഡി വേറെ, ഫ്രോഡ് വേറെ. നീയൊക്കെ അപ്പുറത്തെ വീട്ടിലെ ഉണ്ണിയെ കണ്ടുപഠിക്കണം. അങ്ങനെയാണ് ബയോളജിക്ക് അവൻ എന്നെ കാട്ടി മാർക്ക് കുറവാ. നീ അവന്റെയും ഇവന്റെയും കാര്യമൊന്നും നോക്കണ്ട, നീ നിന്റെ കാര്യം നോക്കിയാ മതി. ഹല്ലേലൂയ സ്തോത്രം.